അർജുൻ ഓടിച്ച ലോറിയിലെ 4 കഷ്ണം തടി നേരത്തെ കണ്ടെത്തിയെന്നായിരുന്നു വാഹന ഉടമ മനാഫ് പ്രതികരിച്ചിരുന്നത്. പുഴയിലൂടെ തടി ഒഴുകിപ്പോയിട്ടുണ്ടാവാമെന്നും നാട്ടുകാർ കൂട്ടിയിട്ട് തടി കണ്ടുവന്നും മനാഫ് അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. 12 കിലോമീറ്റർ അകലെ നിന്നാണ് തടി കണ്ടെത്തിയത്. ഒരു വീടിന് മുന്നിൽ കൂട്ടിയിട്ട നിലയിലാണ് കണ്ടെത്തിയത്. 4 കഷ്ണം തടി അർജുൻ ഓടിച്ച ലോറിയിലെയാണ് എന്ന് സംശയിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഡ്രോൺ പരിശോധന ഏറ്റവും നിർണായകമായ ഘട്ടത്തിലാണ്. ഈ ഡ്രോൺ പരിശോധന ആരംഭിച്ചിട്ടിപ്പോൾ 1.5 മണിക്കൂറിലധികം കഴിയുന്നു. 2 മണിക്കൂർ പൂർത്തിയായ ശേഷമാണ് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നത്. കാത്തിരിപ്പിൻ്റെ 10ാം ദിവസമാണ് ഇന്ന്. അർജുൻ്റെ ലോറി കരയിലെത്തുന്നതും കാത്ത് കണ്ണെന്നിട്ട് കാത്തിരിക്കുകയാണ്. കുടുംബവും നാട്ടുകാരും കേരളം ഒന്നടങ്കം കാത്തിരിക്കുകയാണ്. ഈ തിരച്ചിലിൽ നിർണായക വഴിത്തിരിവുണ്ടായത് ഇന്നലെയാണ്. ഇന്നലെയാണ് ഈ ലോറി പുഴയിലുണ്ട് എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ശിരൂരിലെ കനത്ത മഴയ്ക്കിടെ കുന്നിടിഞ്ഞു വീണ് അപകടമുണ്ടായത്. 6 ജൂലൈ ഉത്തരകന്നഡ ജില്ലയിൽ 2 ദിവസമായി പെയ്ത കനത്ത മഴയിലാണ് ദേശീയപാതയിൽ കുന്നിടിഞ്ഞു വീണത്. കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ ആ ദിവസങ്ങളിലൊക്കെ കനത്ത മഴ പെയ്തിരുന്നു. ശിരൂരിൽ മഴയിൽ കുന്നിടിഞ്ഞു വീണത് ഒരു ചായക്കടയുടെ മുകളിലേക്കായിരുന്നു. 6 ജൂലൈ ഉച്ചയോടെയാണ് ഈ അപകടം സംഭവിച്ചത്. സംഭവത്തിൽ 5 പേരെ കാണാതായെന്ന സംശയമുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യം പുറത്തു വരുന്ന വിവരം. സംഭവ സമയം ചായ കുടിക്കാനായി ആളുകൾ ഈ കടയിൽ ഉണ്ടായിരുന്നതായി അതുവഴി കടന്നുപോയ യാത്രക്കാരൊക്കെ പിന്നീട് പറഞ്ഞിരുന്നു. മാധ്യമങ്ങളിലൂടെ നമ്മളത് കേട്ടിരുന്നു. ദേശീയപാതയുടെ മറുവശം ഗംഗാവലി പുഴയാണ്. മണ്ണിടിഞ്ഞ് മഴവെള്ളത്തിനോടൊപ്പം പുഴയിലേക്ക് ഒഴുകിപ്പോയ നിലയിലായിരുന്നു ഈ ഒഴുക്കിൽ ആളുകൾ പെട്ടിട്ടുണ്ടെന്നാണ് ആദ്യഘട്ടത്തിൽ സംശയം വന്നത്. പിന്നീട് ചൊവ്വാഴ്ച തന്നെ സ്ഥലത്ത് തിരച്ചിൽ ആരംഭിക്കുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 4 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ ഘട്ടത്തിലൊന്നും അർജുൻ അപകടത്തിൽപ്പെട്ടെന്ന വിവരം പുറം ലോകം അറിഞ്ഞിരുന്നില്ല. പിന്നീട് പിറ്റേ ദിവസം 7 ജൂലൈ അപകടസ്ഥലത്ത് നടത്തിയ തെരച്ചിലിലാണ് ഒരു മൃതദേഹം കൂടി കണ്ടെത്തുന്നത്. ഇതോടെ 5 പേരുടെ മരണം സ്ഥിരീകരിച്ചു. റോഡരികിൽ ചായക്കട നടത്തി വന്ന ലക്ഷ്മൺ നായക്, ഭാര്യ ശാന്തി, മകൻ റോഷൻ, മകൾ അവന്തിക, ഇവിടെയുണ്ടായിരുന്ന ടാങ്കർ ലോറിയുടെ ഡ്രൈവർ എന്നിവരുടെ മൃതദേഹങ്ങളാണ് ആദ്യഘട്ടത്തിൽ ആദ്യത്തെ 2 ദിവസങ്ങളിൽ നടന്ന തെരച്ചിലിൽ കണ്ടെത്തിയത്. 2 പേർ കൂടി മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന സംശയമുണ്ടായിരുന്നു. അന്ന് തെരച്ചിൽ തുടരുകയും ചെയ്തിരുന്നു. കുന്നിടിഞ്ഞ് വൻതോതിൽ മണ്ണുൾപ്പെടെ സമീപത്തെ ഗംഗാവലിപ്പുഴയിലേക്ക് ഒലിച്ചു പോയിരുന്നു. മണ്ണിനടിയിലും സമീപത്തെ പുഴയിലും തെരച്ചിൽ നടത്തി. പോലീസും ദേശീയ ദുരന്ത നിവാരണ സേനയും അഗ്നിരക്ഷാസേനയും ചേർന്നായിരുന്നു തെരച്ചിൽ നടത്തിയത്. മരിച്ചവരുടെ കുടുംബത്തിന് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അന്ന് അറിയിച്ചിരുന്നു. അതിനുശേഷം പിന്നീട് 6 ജൂലൈ വീണ്ടും 2 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുകയാണ്. ലോറി ഡ്രൈവർമാരും തമിഴ്നാട് സ്വദേശികളുമായ മുരുകനും ചിന്നയുമാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹങ്ങളാണ് 6 ജൂലൈ കണ്ടെത്തിയത്. ഇതോടെ ആകെ 7 പേരുടെ മൃതദേഹങ്ങൾ ലഭിച്ചതായി അധികൃതർ സ്ഥിരീകരിക്കുകയാണ്. ഇനി 6 ജൂലൈ ശിരൂരിലെ അപകടത്തിൽ കോഴിക്കോട് സ്വദേശിയും ലോറി ഡ്രൈവറുമായ അർജുനും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയം വരികയാണ്. അർജുൻ്റെ ലോറിയിൽ നിന്നുള്ള GPS സിഗ്നൽ അവസാനമായി ലഭിച്ചത് ഈ അപകടസ്ഥലത്ത് നിന്നായിരുന്നു. തിങ്കളാഴ്ചയാണ് അർജുൻ അവസാനമായി വിളിച്ചത് എന്ന പിന്നീട് വിവരമൊന്നുമില്ല എന്ന ബന്ധുക്കളും പറഞ്ഞു. ഇതോടെ സംഭവം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി. തിരച്ചിൽ ഊർജിതമാക്കാൻ ജനപ്രതിനിധികളും മറ്റും ഇടപെട്ടു. ഇതിനിടെ ശിരൂരിലെ അപകടത്തിൽ 10 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം വരുന്നു. പിന്നീട് 6 ജൂലൈ തെരച്ചിൽ വീണ്ടും ശക്തമാകുന്നു. അർജുൻ അടക്കം 3 പേരെ കൂടി കണ്ടെത്താനുണ്ടെന്ന് അധികൃതർ സ്ഥിരീകരിക്കുന്നു. റഡാർ അടക്കം എത്തിച്ച് തെരച്ചിൽ നടക്കുന്നു. കേരളത്തിൽ നിന്നുള്ള രക്ഷാപ്രവർത്തകരും സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു. സർക്കാർ തലത്തിലും ഇടപെടൽ ഉണ്ടാകുന്നു. ഇതിനിടെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യം എത്തണമെന്ന് അർജുൻ്റെ കുടുംബം ആവശ്യപ്പെടുകയാണ്. വാർത്താസമ്മേളനം നടത്തി കുടുംബം ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കനത്ത മഴയും കാറ്റുമൊക്കെ രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയായി ഉണ്ടായിരുന്നു. അന്നേ ദിവസം തെരച്ചിൽ വൈകിട്ടോടെ അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം മോശം കാലാവസ്ഥ വലിയ പ്രതിസന്ധികൾ സൃഷ്ടിച്ചു. പിന്നീട് വീണ്ടും 6 ജൂലൈ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുന്നു. അർജുനെ കണ്ടെത്താനായുള്ള തെരച്ചിൽ
അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി വന്നിരുന്നു. ഇതിനിടെ സൈന്യത്തിന്റെ ഒരു സംഘം ശിരൂരിലേക്ക് തിരിക്കുന്നു. തിരച്ചിൽ പുഴയിലും നടക്കുന്നുണ്ട്. 21 ജൂലൈ 21. പക്ഷേ അന്നൊക്കെ നിരാശ മാത്രമായിരുന്നു, യാതൊരു വിവരങ്ങളും ലഭിച്ചിരുന്നില്ല. പിറ്റേ ദിവസവും ജൂലൈ 22 തെരച്ചിൽ നടക്കുകയാണ്. കരയിലും പുഴയിലുമായി തെരച്ചിൽ പുനരാരംഭിച്ചു. രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടെന്ന കുടുംബം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കൂടുതൽ രക്ഷാപ്രവർത്തകർ കേരളത്തിൽ നിന്ന് ശിരൂരിലെത്തി ഡീപ്പ് സെർച്ച് ഡിറ്റക്ടർ അടക്കം എത്തിച്ച് പരിശോധന നടത്തി. ചില സിഗ്നലുകൾ പ്രതീക്ഷ നൽകി. ചില ഘട്ടങ്ങളിൽ നമ്മൾ പോലും കരുതി ഇതാ കണ്ടെത്തിയെന്ന വിശ്വസിക്കുന്ന തരത്തിലുള്ള ഘട്ടങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെയും നിരാശയായിരുന്നു ഫലം. ചില സിഗ്നലുകൾ പ്രതീക്ഷ നൽകിയെങ്കിലും ലോറി കരയിലില്ലെന്ന സൈന്യം സ്ഥിരീകരിച്ചു. വീണ്ടും തെരച്ചിൽ നടത്തി. ഇതിനിടെ കർണാടക പോലീസും മലയാളി രക്ഷാപ്രവർത്തകരും തമ്മിൽ തർക്കമുണ്ടായി. പിന്നീട് ഉള്ള ദിവസങ്ങളിൽ 23-24 തീയതികളിലൊക്കെ വളരെ ശക്തമായി തന്നെ തെരച്ചിൽ നടന്നു. ഇന്നലെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും നിർണായകമായ വിവരം ലഭിക്കുന്നത്. ഈ പുഴയിൽ അർജുൻ്റെ ലോറി ഉണ്ട് എന്നുള്ള വിവരമാണ് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ എല്ലാ യന്ത്ര സാമഗ്രികളുടെയും സഹായത്തോടുകൂടി അതിശക്തമായൊരു രക്ഷാപ്രവർത്തനം, ഒരു തെരച്ചിൽ ഈ ഘട്ടത്തിൽ നടക്കുന്നത്. ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.